Good morning. This is our third class for the module 3. And in the last class, we have seen what carbon cycle is. The first class, we saw what biogeochemical cycles were. And in the second class, we saw the carbon cycle. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സൈക്കിളിലേക്ക് പോകാം, നൈട്രജൻ സൈക്കിൾ. വാട്ട് ഈസ് ദ ഇമ്പോർട്ടൻസ് ഓഫ് നൈട്രജൻ? നമ്മൾ പറഞ്ഞു കാർബണിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ കാർബൺ ഈസ് ദ എലമെൻറ്റ് വിത്ത് വിച്ച് ലൈഫ് ഈസ് മെയ്ഡ് ഓഫ്. അപ്പം നൈട്രജൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? നൈട്രജൻ ഈസ് ദ മോസ്റ്റ് അബണ്ടൻറ്റ് ഗ്യാസ് ഇൻ ദ എർത്ത്സ് അറ്റ്മോസ്ഫിയർ. ഏറ്റവും കൂടുതൽ പ്രസൻ്റ് ആയിട്ടുള്ള ഗ്യാസ്, അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ പ്രസൻ്റ് ആയിട്ടുള്ള ഗ്യാസ് നൈട്രജൻ ആണ്. ഓക്കെ, ഈ നൈട്രജൻ എന്തൊക്കെയാണ് പ്രത്യേകത? ഈ നൈട്രജൻ സൈക്കിളിന്റെ പ്രത്യേകത എന്താ? ആദ്യം നമുക്ക് നൈട്രജൻ സൈക്കിളിന്റെ ഡെഫിനിഷൻ കാണാം. നൈട്രജൻ സൈക്കിൾ ഈസ് എ ബയോജിയോകെമിക്കൽ പ്രോസസ് which transforms the inert nitrogen present in the atmosphere to a more usable form for living organisms. അപ്പം നൈട്രജൻ ആണ് ഏറ്റവും കൂടുതൽ അബണ്ടൻ്റ് എങ്കിലും ഈ നൈട്രജൻ ഗ്യാസ് എന്ന് പറയുന്ന N2 ഡയറ്റോമിക് മോളിക്യൂളായ നൈട്രജൻ ഗ്യാസ് ഇനേർട്ടാണ്. അപ്പോൾ ഇത് ഇൻഓർഗാനിക് ഫോമിലാണ്. അതിനെ നമുക്ക് ഓർഗാനിക് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്താലേ ലിവിങ് ഓർഗാനിസംസിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തിനാണ് ഈ ലിവിങ് ഓർഗാനിസംസിന് നൈട്രജൻ? ഇറ്റ് ഈസ് എ നെസസറി കമ്പോണൻറ്റ് ഓഫ് മെനി ബയോമോളിക്യൂൾസ് ഇൻക്ലൂഡിങ് പ്രോട്ടീൻസ്, DNA ആൻഡ് ക്ലോറോഫിൽ. അപ്പം നൈട്രജൻ എന്ന് പറയുന്നത് ബയോമോളിക്യൂൾസിൻ്റെ എല്ലാം ഒരു പ്രധാനപ്പെട്ട കമ്പോണൻ്റാണ്. പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ എന്തുവാണ്? അതൊരു പോളിമറാണ്. പോളി അമിനോ ആസിഡ്സ്, അമിനോ ആസിഡിൻ്റെ ഒരു പോളിമറാണ് പ്രോട്ടീൻ. ഈ അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അമീൻ NH2 ഗ്രൂപ്പും COOH ഗ്രൂപ്പും പ്രസൻ്റ് ആയിട്ടുള്ള മോളിക്യൂൾസ് ആണ് പ്രോട്ടീൻസ്. അപ്പോൾ NH2ൽ നൈട്രജൻ ഉണ്ട്. അപ്പോൾ പ്രോട്ടീൻസ് അമിനോ ആസിഡ്സ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു. അമിനോ ആസിഡ്സിൽ NH2 ഉണ്ട്. അപ്പോൾ പ്രോട്ടീൻസിൽ NH2 ഉണ്ടാകും അല്ലേ? ഓക്കെ, അപ്പോൾ ഈ പ്രോട്ടീൻസ് ഉണ്ടാക്കണമെങ്കിൽ നൈട്രജൻ ആവശ്യമാണ്. DNA എന്ന് പറയുന്നത് എന്തുവാണ്? പോളിന്യൂക്ലിയോടൈഡ്. ഈ ന്യൂക്ലിയോടൈഡ്സ് എന്ന് പറയുന്ന സാധനം ഈസ് കമ്പോസ്ഡ് ഓഫ് ബേസസ്, ന്യൂക്ലിക് ആസിഡ് ബേസസ്. ഈ ബേസ് ഓർഗാനിക് ബേസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തായാലും നൈട്രജൻ ഉണ്ടാകും. ഈ നൈട്രജൻ കണ്ടെയ്നിങ് ബേസസ് ഇൻ DNA ആർ അഡനിൻ, ഗ്വാനിൻ, തൈമിൻ, സൈറ്റോസിൻ. ഇതെല്ലാം തന്നെ നൈട്രജൻ ഉണ്ട്. അപ്പോൾ ഈ നൈട്രജൻ ഉള്ള ബേസ് കൊണ്ടാണ് DNA, ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ന്യൂക്ലിക് ആസിഡ് ബേസസ് കൊണ്ടാണ്. ഈ ബേസ് ഓർഗാനിക് ബേസുകളിലെല്ലാം തന്നെ നൈട്രജൻ ഉണ്ട്. അതുകൊണ്ടും നൈട്രജന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി ക്ലോറോഫില്ല് നിങ്ങൾ പഠിച്ചപ്പോൾ ഒക്കെ പറഞ്ഞു കാണും. ക്ലോറോഫില്ലിലുള്ളത് മെഗ്നീഷ്യം ആണെന്നൊക്കെ കണ്ടു കാണും അല്ലേ? പക്ഷേ ക്ലോറോഫില്ലിൽ ഈ മെഗ്നീഷ്യം ലിങ്ക് ചെയ്തിരിക്കുന്നത് പോർഫൈറിൻ ന്യൂക്ലിയസിലോട്ടാണ്. പോർഫൈറിൻ എന്ന് പറഞ്ഞാൽ അത് നൈട്രജൻ കണ്ടെയ്നിങ് ഓർഗാനിക് സ്പീഷീസ് ആണ്. അപ്പോൾ പ്രോട്ടീൻസിൽ അമിനോ ആസിഡ്സ് ഉണ്ട്, അതിൽ നൈട്രജൻ ഉണ്ട്. DNAയിൽ ന്യൂക്ലിക് ആസിഡ് ബേസസ് ഉണ്ട്, അഡനിൻ, ഗ്വാനിൻ, തൈമിൻ ആൻഡ് സൈറ്റോസിൻ. അതിലും നൈട്രജൻ ഉണ്ട്. ക്ലോറോഫില്ലിൻ്റെ പ്രത്യേകത എന്താണ്? ക്ലോറോഫില്ലിൽ പോർഫൈറിൻ റിംഗ് സിസ്റ്റംസ് ഉണ്ട് വിച്ച് കണ്ടെയ്ൻ നൈട്രജൻ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ കുറച്ച് മോളിക്യൂൾസിൻ്റെ തന്നെ കമ്പോണൻസ് ആണ്. ഈ മോളിക്യൂൾസ് ഇല്ലാതെ ലൈഫ് എക്സിസ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മോളിക്യൂൾസിൽ പോലും നൈട്രജൻ ഉണ്ട്. Nitrogen constitutes many cellular components and is essential in many biological processes. ഈ ബയോമോളിക്യൂൾസിൻ്റെ കമ്പോണൻ്റ് ആവുന്നതിനോടൊപ്പം തന്നെ സെല്ലുലാർ കമ്പോണൻസിൻ്റെയും ഭാഗമാണ്. എന്താണ് ഈ സെല്ലുലാർ കമ്പോണൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പ്ലാന്റിൻ്റെ സെല്ലെടുക്കുകയാണെന്ന് വിചാരിക്കുക. ആ സെല്ലിൻ്റെ സെൽ വോൾ ഈസ് മെയ്ഡ് ഓഫ് കോമ്പൗണ്ട്, സെല്ലുലോസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സെൽ വോളിൽ പ്രസൻ്റ് ആയിട്ടുള്ള ചില കമ്പോണൻസ് ഉണ്ട്. ലെസിത്തിൻ എന്നൊക്കെ പറഞ്ഞ് കുറേ കമ്പോണൻസ് ഉണ്ട്. ഈ കമ്പോണൻസ് എല്ലാം തന്നെ നൈട്രജൻ കണ്ടെയ്നിങ് കോമ്പൗണ്ട്സ് ആണ്. ഇതുകൂടാതെ പലതരം എൻസൈംസിലും എല്ലാം നൈട്രജൻ പ്രസൻ്റ് ആണ്. അപ്പോൾ ബയോളജിക്കൽ പ്രോസസ്സുകൾ നടക്കണമെങ്കിലും നൈട്രജൻ വേണം. അമിനോ ആസിഡ്സ് കണ്ടെയ്ൻ നൈട്രജൻ ആൻഡ് ഫോം ബിൽഡിംഗ് ബ്ലോക്സ് ദാറ്റ് മേക്ക് അപ്പ് വേരിയസ് കമ്പോണൻസ് ഓഫ് ദ ഹ്യൂമൻ ബോഡി സച്ച് ആസ് ഹെയർ, ടിഷ്യൂസ് ആൻഡ് മസിൽസ്. നമ്മൾ പറഞ്ഞില്ലേ പ്രോട്ടീൻസിൻ്റെ കാര്യം. ഈ ഹെയർ ഒരു പ്രോട്ടീനാണ്, ടിഷ്യൂവിൽ പ്രോട്ടീനുണ്ട്, മസിൽസിലും പ്രോട്ടീനുണ്ട്. ഇതെല്ലാം തന്നെ പോളി അമിനോ ആസിഡ്സ് ആണ്. അപ്പോൾ നൈട്രജൻ
ഇതിലൊക്കെ പ്രസന്റ് ആണ്. പ്ലാന്റ്സ് നീഡ് നൈട്രജൻ ആസ് ദിസ് എലിമെന്റ് ഈസ് എൻ ഇമ്പോർട്ടൻറ്റ് കമ്പോണന്റ് ഓഫ് ക്ലോറോഫിൽ. നമ്മൾ പറഞ്ഞു പോർഫൈറിൻ റിംഗ് സിസ്റ്റത്തിൽ നൈട്രജൻ പ്രസന്റ് ആണ്. ക്ലോറോഫില്ലിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ് പോർഫൈറിൻ റിംഗ് സിസ്റ്റം. അപ്പോൾ ഇതാണ് നൈട്രജന്റെ ഇമ്പോർട്ടൻസ്. ഓക്കെ, അപ്പോൾ ഈ നൈട്രജൻ സൈക്കിൾ എന്ന് പറയുന്നത് അറ്റ്മോസ്ഫിയറിൽ പ്രസന്റ് ആയിരിക്കുന്ന ഇനേർട്ട് നൈട്രജനെ ഓർഗാനിക് നൈട്രജൻ കണ്ടെയ്നിങ് കോമ്പൗണ്ട്സ് ആക്കി മാറ്റുന്ന പ്രോസസ്സിനെയാണ് നൈട്രജൻ സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ നൈട്രജന്റെ പ്രത്യേകത പറയുകയാണ്. നൈട്രജൻ ഗ്യാസ് ഹാസ് മെയ്ഡ് അപ്പ് about 80% of the Earth's atmosphere. നമ്മളതാ പറഞ്ഞത് most abundant gas in the Earth's atmosphere. It is unusable to plants or animals unless it is converted into nitrogen compounds. അപ്പോൾ സാധാരണ നൈട്രജൻ എന്ന് പറയുന്നത് ഇനേർട്ടാണ്. അത് പ്ലാന്റ്സിനും ആനിമൽസിനും യൂസ്ഫുൾ ആവണമെങ്കിൽ അതിന് നൈട്രജൻ കണ്ടെയ്നിങ് കോമ്പൗണ്ട് ആക്കി മാറ്റണം. ഇത് രണ്ട് തരത്തിൽ ഉണ്ട്. ഓർഗാനിക് നൈട്രജൻ കണ്ടെയ്നിങ് കോമ്പൗണ്ട്സും ഉണ്ട്, ഇനോർഗാനിക് നൈട്രജൻ കണ്ടെയ്നിങ് ഫോംസും ഉണ്ട്. ഇനോർഗാനിക് ഫോംസ് ആർ ഫൗണ്ട് ഇൻ അബണ്ടൻസ് ഇൻ ദ അറ്റ്മോസ്ഫിയർ. നൈട്രജൻ ഇനോർഗാനിക് ഫോംസ് ഏതൊക്കെയാണ്? നൈട്രസ് ഓക്സൈഡ്, നൈട്രിക് ഓക്സൈഡ്. ഈ ഓക്സൈഡ്സ് എല്ലാം തന്നെ ഇനോർഗാനിക് ഫോംസ് ആണ്. നമുക്കറിയാലോ, ഈ ഗ്യാസുകളെല്ലാം തന്നെ അറ്റ്മോസ്ഫിയറിൽ പ്രസന്റ് ആണ്. ഇങ്ങനെയുള്ള നൈട്രജന്റെ ഓക്സൈഡുകളെ നമുക്ക് എന്താക്കി മാറ്റണം? യൂസബിൾ ഫോമിലേക്ക് മാറ്റണം, സജസ് നൈട്രൈറ്റ്സ് ആൻഡ് നൈട്രേറ്റ്സ്. അപ്പോൾ അടുത്ത പോയിന്റ് അതാണ്. ദിസ് നൈട്രജൻ ഈസ് മെയ്ഡ് അവൈലബിൾ ടു പ്ലാന്റ്സ് ബൈ സിംബയോട്ടിക് ബാക്ടീരിയ വിച്ച് ക്യാൻ കൺവേർട്ട് ദ ഇനേർട്ട് നൈട്രജൻ ഇൻ ടു എ യൂസബിൾ ഫോം സജസ് നൈട്രൈറ്റ്സ് ആൻഡ് നൈട്രേറ്റ്സ്. അപ്പം NO3യും NO2 ആയിട്ട് മാറ്റണം. നൈട്രൈറ്റ് എന്ന് പറഞ്ഞാൽ NO2 സ്പീഷീസ് ആണ്, NO2 മൈനസ് ആണ്. നൈട്രേറ്റ് എന്ന് പറയുമ്പോൾ NO3 മൈനസ്. അപ്പം ഇങ്ങനെ നൈട്രസ് ഓക്സൈഡിനെയും നൈട്രിക് ഓക്സൈഡിനെയും കൺവേർട്ട് ചെയ്യുന്നത് പ്ലാന്റ്സിൽ പ്രസന്റ് ആയിട്ടുള്ള സിംബയോട്ടിക് ബാക്ടീരിയ. നമ്മളിതെല്ലാം ചെറിയ ക്ലാസ്സുകൾ തൊട്ട് ലെഗുമിനസ് പ്ലാന്റ്സിലുള്ള ബാക്ടീരിയയും ഫംഗയും ഒക്കെയാണ് ഈ ഇനേർട്ട് നൈട്രജനെ യൂസബിൾ ഫോമിലേക്ക് മാറ്റുന്നത്. Organic nitrogen exists in living organisms and they get passed through the food chain by the consumption of other living organisms. ഈ പ്ലാന്റ്സ് ഈ പറയുന്ന ഇനോർഗാനിക് നൈട്രേറ്റ്സിനെ അതിൻ്റെ ഫെർട്ടിലൈസറായിട്ടും അതിന് സെൽ കമ്പോണൻസ് ഉണ്ടാക്കാനും യൂസ് ചെയ്യും. അങ്ങനെ ഈ നൈട്രൈറ്റ്സ് പ്ലാന്റിൻ്റെ ഭാഗമായി മാറും. ഈ പ്ലാന്റിനെ കൺസ്യൂം ചെയ്യുന്ന ആനിമൽസ് ഈ നൈട്രജൻ പ്ലാന്റ്സിൽ നിന്ന് എടുക്കും. അപ്പം പ്ലാന്റ്സിനെ കഴിക്കുമ്പോൾ ആ പ്ലാന്റ്സിലുള്ള പ്രോട്ടീൻസും അതുപോലത്തെ ഉള്ള കമ്പോണൻസ് അവരുടെ ശരീരത്തിലും ഈ ആനിമൽസിൻ്റെ ശരീരത്തിലും എത്തും. അപ്പം ഈ ആനിമൽസിനെ കൺസ്യൂം ചെയ്യുന്ന ബാക്കി ആനിമൽസിൽ വീണ്ടും ഈ നൈട്രജൻ പാസ് ഓൺ ചെയ്തുകൊണ്ടേ ഇരിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നൈട്രജൻ, അറ്റ്മോസ്ഫിയറിലുള്ള നൈട്രജൻ ലിവിങ് ബീയിങ്സിലോട്ട് എത്തുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ നൈട്രജൻ സൈക്കിളിൻ്റെ സ്റ്റേജസ് ആയിട്ട് പറയും. അപ്പോൾ ദ പ്രോസസ് ഓഫ് നൈട്രജൻ സൈക്കിൾ കൺസിസ്റ്റ് ഓഫ് ദ ഫോളോയിങ് സ്റ്റെപ്സ്. മെയിനായിട്ട് 5 സ്റ്റെപ്പാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് 6 സ്റ്റെപ്പ് കാണാം. പക്ഷേ അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രോസസ്സിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് 5 സ്റ്റെപ്പായിട്ട് പഠിക്കാം. നൈട്രജൻ ഫിക്സേഷൻ, നൈട്രിഫിക്കേഷൻ, assimilation, ammonification and denitrification. ഓക്കെ, അപ്പം നൈട്രജൻ ഫിക്സേഷൻ 5 സ്റ്റെപ്സ് ഉണ്ട്. നൈട്രജൻ സൈക്കിളിന് 5 സ്റ്റെപ്സ് ഉണ്ട്. നൈട്രജൻ ഫിക്സേഷൻ, നൈട്രിഫിക്കേഷൻ, അസിമിലേഷൻ, അമോണിഫിക്കേഷൻ ആൻഡ് ഡീനൈട്രിഫിക്കേഷൻ. അപ്പം ഇത് ഓരോന്നും എന്താണെന്ന് നമുക്ക് കാണാം.